ഹായ് അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മലപ്പുറം സ്റ്റൈൽ പൊരിച്ച ചിക്കൻ ബിരിയാണിയാണ്. തുടക്കക്കാർക്ക് പോലും വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദം ബിരിയാണി. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 1 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ നാരങ്ങനീര്, 1 ടേബിൾ സ്പൂൺ തൈര് എന്നിവ മിക്സാക്കി നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ച് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 10 മിനിറ്റ് മാറ്റി വെച്ച ചിക്കൻ ഓരോ പീസായി ഇട്ട് കൊടുക്കുക. ചിക്കൻ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ എണ്ണയിൽ നിന്നത് കോരി മാറ്റുക. ഇതുപോലെ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് സൺഫ്ലവർ എണ്ണ ഒഴിക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 വലിയ ഉള്ളിയാണ്. അത് കട്ട് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചത് ചേർത്ത് കൊടുക്കുക. നേരത്തെ കട്ട് ചെയ്ത് വെച്ച 4 തക്കാളിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, കുറച്ച് മല്ലിയിലയും ചേർത്ത് 3 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായി എല്ലാം ഇളക്കി യോജിപ്പിക്കുക. പൊരിച്ച ചിക്കനും കൂടെ ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. തിളച്ച വെള്ളത്തിലേക്ക് 4 ഗ്രാമ്പൂ, 2 പട്ട, 2 ഏലക്കായ, 1 പിടി ക്യാരറ്റ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് അടച്ചു വെക്കുക. തിളച്ച് വന്ന വെള്ളത്തിലേക്ക് കഴുകി വെച്ച ബസുമതി അരിയും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കുക. ഊറ്റി വെച്ച റൈസ് കുറേശ്ശെയായി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പും പുതിനയും 1 പിടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് 4 ടേബിൾ സ്പൂൺ RKG നെയ്യും കൂടെ ചേർക്കുക. നമ്മുടെ മലപ്പുറം സ്റ്റൈൽ പൊരിച്ച ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് പാത്രത്തിൻ്റെ അടപ്പ് കൊണ്ട് മൂടി വെക്കുക. നമ്മുടെ പൊരിച്ച ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് വിളമ്പാം.